Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare. Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare. Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare. Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare. Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare. Hare Krishna, Krishna Krishna Hare Hare, Hare Rama, Rama Rama Hare Hare. Hare Hare Krishna. हरे कृष्ण प्रणाम माता जी। प्रणाम। हरे कृष्ण माता जी। हरे कृष्ण प्रणाम। प्रणाम। हरे कृष्ण माता जी। तस्मै श्री गुरवे नमः। श्री चैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुन् वैष्णवांश्च श्रीरूपं साग्रजातं सहगण ऋतुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ताराधा कान्त नमोऽस्तुते। तप्त कांचन गौरंगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम राम Rama Rama Hare Hare. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിലെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യമദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 13. ധൃതരാഷ്ട്രൻ കൊട്ടാരം ഉപേക്ഷിക്കുന്നു. ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. പതിം പ്രയാന്തം ബലസ്യ പുത്രീ പതിവ്രതാ ചാനുജഗാമ സാധ്വി ഹിമാലയം ന്യസ്തദണ്ഡ പ്രഹർഷം മനസ്വിനാമിവ സത്സംപ്രഹാരഃ. ഹരികൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പതിം പ്രയാന്തം സുബലസ്യ പുത്രീ പതിവ്രതാ ചാനുജഗാമ സാധ്വി ഹിമാലയം ന്യസ്തദണ്ഡ പ്രഹർഷം മനസ്വിനാമിവ സത്സംപ്രഹാരഃ. ശ്രീകൃഷ്ണ. പതി അവളുടെ ഭർത്താവ്, പ്രയാന്തം കൊട്ടാരം ഉപേക്ഷിക്കുന്ന വേളയിൽ, സുബലസ്യ സുബല രാജാവിന്റെ പുത്രി യോഗിയായ പുത്രി, പതിവ്രത ച അനുജഗാമ അനുഗമിച്ചു, സാധ്വി പരിശുദ്ധയായ, ഹിമാലയം ഹിമാലയ പർവ്വതങ്ങൾക്കു നേരെ, ന്യസ്തദണ്ഡ സന്യാസദണ്ഡ് സ്വീകരിച്ചവൻ, പ്രഹർഷം ആനന്ദത്തിന് ഹേതുവായ പൊരുൾ, മനസ്വിന മഹായോദ്ധാക്കളുടെ, ഇവ പോലെ, സത് ന്യായമായ, സംപ്രഹാര നല്ല പ്രഹരം. വിവർത്തനം ഭാവാർത്ഥം. ഇസി ഭക്തി വേദാന്ത ശ്രീ പ്രഭുപാദിച്ചു.
കണ്ഠഹാറിലെ അഥവാ ഗാന്ധാരം സുബല രാജാവിന്റെ പുത്രിയായിരുന്നു സുശീലയും പതിവ്രതയുമായ ഗാന്ധാരി. ശത്രുവിൽ നിന്നുള്ള ഒരു നല്ല പ്രഹരം ശ്രേഷ്ഠ യോദ്ധാക്കൾക്ക് ആഹ്ലാദപ്രദമാണെന്നതുപോലെ സന്യാസദണ്ഡം സ്വീകരിച്ചവർക്ക് ആനന്ദദായകമായ ഹിമാലയ സാനുക്കളിലേക്ക് തന്റെ ഭർത്താവ് പോകുകയാണെന്ന് കണ്ട അവർ അദ്ദേഹത്തെ അനുഗമിച്ചു. അപ്പോ നമ്മുടെ കോണ്ടെക്സ്റ്റ് എന്താണ്? വിതുരര് ധൃതരാഷ്ട്രോട് പറയാണ്, ഭീമസേനന്റെ ഉച്ഛിഷ്ടം ഭക്ഷിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കഴിയാതെ ആത്മാവിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് കൊട്ടാരം ഉപേക്ഷിച്ച് ആരും അറിയാതെ, അല്ലെ, ധീരനായിക്കൊണ്ട് ശരീരം ഉപേക്ഷിക്കാൻ, ആരും അറിയാതെ ഇവിടുന്ന് ഇറങ്ങിപ്പോയി ശരീരം ഉപേക്ഷിക്കണം, അതാണ് വേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്ത്. അപ്പൊ പെട്ടെന്ന് മനസ്സിലാക്കാൻ ആർക്ക് സാധിച്ചു? ധൃതരാഷ്ട്രക്ക് സാധിച്ചു, അല്ലെ? സഹോദരനായിട്ടുള്ള വിതുരൻ പറഞ്ഞു തരുന്ന കാര്യം വേഗത്തിൽ ഉൾക്കൊള്ളാൻ ധൃതരാഷ്ട്രക്ക് സാധിച്ചു എന്നുള്ളതാണ് വിശേഷപ്പെട്ട ഒരു കാര്യം, അല്ലെ? കാരണം അത്രമാത്രം ഭൗതികമായിട്ട് ആസക്തിയോടുകൂടി ജീവിച്ച വ്യക്തിയായിരുന്നു ധൃതരാഷ്ട്രൻ. അപ്പോ ഒരു ശുദ്ധ ഭക്തന്റെ ഒരു പ്രത്യേകതയാണത്. അങ്ങനെയുള്ള ഭക്തന്മാരെ നമ്മൾ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോലും അറിയാതെ പെട്ടെന്ന് പരിവർത്തനം വരും. അതുകൊണ്ടാണ് ധൃതരാഷ്ട്രക്ക് അത്രമാത്രം ചേഞ്ച് വന്നത് വിതുരര് വന്ന് പറഞ്ഞപ്പോ. അപ്പൊ എങ്ങോട്ടാണ് അവര് പോയത്? ഉത്തര ദിശയിലേക്ക് പോയി എന്ന് നമ്മൾ കണ്ടു, അല്ലെ? അപ്പൊ ഇവിടെ പറയുന്നു, എവിടെയാണ്? ഹിമാലയ സാനുക്കളിലേക്കാണ് പോയത്. കാണ്ഡഹാറിലെ ഈ ഒരു ശ്ലോകത്തിന്റെ ഇത് വരുന്നത് സുബല രാജാവിന്റെ പുത്രിയാണ് ആര്? നമ്മുടെ ഗാന്ധാരി, അല്ലെ? പതിവ്രതയായിട്ടുള്ള ഗാന്ധാരി. അപ്പൊ ശത്രുവിൽ നിന്നൊരു നല്ല പ്രഹരം ശ്രേഷ്ഠ യോദ്ധാക്കൾക്ക് ആഹ്ലാദപ്രദമാണെന്നത് പോലെ, അതായത് ഒരു യുദ്ധത്തിന് വേണ്ടി നിൽക്കുമ്പോ എതിർ രാജാവിന്റെ അടുത്ത് നിന്ന് ഒരു നല്ല പ്രഹരം കിട്ടുന്നത് ഒരു നല്ല യോദ്ധാവിന് സന്തോഷമാണ് കൊടുക്കുന്നത് എന്നതുപോലെ സന്യാസം സ്വീകരിക്കുന്നവർക്ക് ഏറ്റവും ആനന്ദപ്രദായകമാണ് ഹിമാലയ സാനുക്കൾ എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഹിമാലയത്തിലേക്ക് ഭർത്താവ് പോകുന്നത് കണ്ട അവര് ഭർത്താവിനെ അനുഗമിച്ചു എന്നാണ് പറയുന്നത്. അതായത് ശരിക്കും സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാല് ഭാര്യ ഭർത്താവിനെ അനുഗമിക്കാറില്ല. ഇവിടെ ധൃതരാഷ്ട്രം സ്വീകരിച്ചത് എന്താണ്? വാനപ്രസ്ഥാശ്രമമാണ്. അതുകൊണ്ടാണ് ഭാര്യയ്ക്ക് ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ അവകാശമുണ്ട്. അപ്പൊ പോകാം, വാനപ്രസ്ഥ ആശ്രമത്തിൽ പോകാം. സന്യാസം ആയി കഴിഞ്ഞാൽ സ്ത്രീ അല്ലെങ്കിൽ ഭാര്യയെ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇവിടെ വാനപ്രസ്ഥ ആശ്രമത്തിനാണ് ധൃതരാഷ്ട്ര പോയത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. സുബല രാജാവിന്റെ പുത്രിയും ധൃതരാഷ്ട്ര രാജാവിന്റെ പത്നിയുമായ സൗബലിനി അഥവാ ഗാന്ധാരി പതിവ്രതയായ പത്നി എന്നതിന് മാതൃകയായിരുന്നു. വേദസംസ്കാരം വിശേഷിച്ചും പരിശുദ്ധരും പതിവ്രതകളുമായ പത്നിമാരെ തയ്യാറെടുപ്പിക്കുന്നു. ചരിത്രത്തിൽ പരാമർശിച്ചിരുന്ന അത്തരം നിരവധി പേരിൽ ഒരുവളാണ് ഗാന്ധാരി. ലക്ഷ്മി ദേവിയായ സീതാദേവിയും ഒരു മഹാനായ രാജാവിന്റെ പുത്രിയായിരുന്നു. എന്നിട്ടും അവർ തന്റെ പതിയായ രാമചന്ദ്ര ഭഗവാനെ മനസ്സിലേക്ക് അനുഗമിച്ചു. അതുപോലെ ഒരു സ്ത്രീ എന്ന നിലയിൽ സ്വന്തം കൊട്ടാരത്തിലോ പിതാവിന്റെ കൊട്ടാരത്തിലോ വസിക്കാമായിരുന്നെങ്കിലും സാധ്വിയും പതിവ്രതയുമായ സ്ത്രീ എന്ന നിലയിൽ ഗാന്ധാരി ഒന്നും പരിഗണിക്കാതെ തന്റെ പതിയെ അനുഗമിച്ചു. ഇവിടെ എന്താ പറയുന്നത്? ശരിക്കും ഇത്രയും വലിയൊരു രാജാവിന്റെ പുത്രി, അതാണ് ഇവിടെ എടുത്ത് ഈ സുബല രാജാവിന്റെ പുത്രി എന്ന് എടുത്തു പറയാൻ എന്താ കാരണം? ഗാന്ധാരി ഒരു വലിയ രാജാവിന്റെ, നല്ല പേര് കേട്ട അല്ലെങ്കിൽ ഒരു നല്ല വലിയൊരു രാജാവിന്റെ പുത്രിയാണ്. അങ്ങനെയുള്ള ഗാന്ധാരിക്ക് ഭർത്താവ് വനത്തിലേക്ക് പോകുമ്പോൾ തന്റെ അച്ഛന്റെ അടുത്തേക്ക് പോകാം. അവിടെ ആരും അവരെ തിരസ്കരിക്കില്ല. എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി അവർക്ക് അവിടെ ജീവിക്കാം. പക്ഷെ പതിവ്രതയായതുകൊണ്ട് തന്റെ ഭർത്താവിനെ, കണ്ണു കാണാത്ത തന്റെ ഭർത്താവിനെ അനുഗമിക്കാൻ ആര് തയ്യാറായി? എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് വനത്തിലേക്ക് പോകാൻ ഗാന്ധാരി തയ്യാറായി. അതുകൊണ്ടാണ് ഇവിടെ സുബല രാജാവിന്റെ പുത്രി എന്നതിങ്ങനെ എടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇവിടെ മറ്റൊരു ഉദാഹരണം കൂടി പറയാണ്. സീതാദേവി ശ്രീരാമചന്ദ്രൻ 14 വർഷം വനവാസത്തിന് പോയപ്പോ, എന്നാൽ ഞാൻ 14 വർഷം എന്റെ വീട്ടിൽ പോയി നിൽക്കാം എന്ന് പറഞ്ഞില്ല. എന്ത് ചെയ്തു? ഭഗവാന്റെ കൂടെ, അതായത് ശ്രീരാമസ്വാമിയുടെ കൂടെ വനത്തിലേക്ക് പോകണ്ടായി. അതാണ് പതിവ്രതമാർ, അങ്ങനെയാണ്. ഇതാണ് പറഞ്ഞു തരുന്നത്. അതായത് സുഖ സൗകര്യങ്ങളിൽ ഒട്ടി നിൽക്കില്ല അവര്. ഭർത്താവ് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അവരും ബുദ്ധിമുട്ട് അനുഭവിക്കാൻ തയ്യാറാവും. പരിത്യാഗ ജീവിതത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ വിതുരർ ധൃതരാഷ്ട്രക്ക് പകർന്നു നൽകിയപ്പോൾ ഭർത്താവിന് സമീപം ഗാന്ധാരിയും ഉണ്ടായിരുന്നു. പോർക്കളത്തിൽ സർവ്വവിധ വിപത്തുക്കളെയും അഭിമുഖീകരിക്കുന്ന മഹായോദ്ധാവിനെ പോലെ ദൃഢ നിശ്ചയമെടുത്തു കഴിഞ്ഞതിനാൽ ആ സമയം ധൃതരാഷ്ട്ര പത്നിയോട് അദ്ദേഹത്തെ അനുഗമിക്കാൻ ആവശ്യപ്പെട്ടില്ല. ഭാര്യയെന്നോ ബന്ധുക്കളെന്നോ പറയപ്പെടുന്നവരോട് മേലിൽ ആകർഷിതനല്ലാതായി തീർന്ന അദ്ദേഹം ഏകനായി യാത്ര പുറപ്പെടുവാൻ തീരുമാനിച്ചു. അപ്പോ വിതുരർ ഉപദേശം കൊടുക്കുമ്പോ ഗാന്ധാരി കൂടെ തന്നെ ഉണ്ടായിരുന്നു. ധൃതരാഷ്ട്രക്കാണ് ഉപദേശം കൊടുത്തത്.
അപ്പൊ ഈ ഉപദേശം കൊടുത്തതിന്റെ റിസൾട്ട് ആയിട്ട് അദ്ദേഹം എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തനായി എന്നാണ് പറയുന്നത്. അദ്ദേഹം ഭാര്യയോട് സമ്മതം ഒന്നും ചോദിച്ചില്ല, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് സമ്മതം ചോദിച്ചില്ല. അങ്ങനെ സ്വമേധയാ ഏകനായിട്ട് ഒറ്റയ്ക്ക് പോകാനാണ് അദ്ദേഹം തയ്യാറെടുത്തത്. പക്ഷെ ഗാന്ധാരി സ്വമേധയാ അദ്ദേഹത്തിന്റെ കൂടെ പോവാണ് ഉണ്ടായത്. എന്നാൽ സാധ്വിയായ സ്ത്രീ എന്ന നിലയിൽ ഗാന്ധാരി അവസാന നിമിഷം വരെ തന്റെ ഭർത്താവിനെ അനുഗമിക്കാൻ തീരുമാനിച്ചു. മഹാരാജാവ് ധൃതരാഷ്ട്ര വാനപ്രസ്ഥം സ്വീകരിച്ചു. വാനപ്രസ്ഥ നിലയിൽ സ്വേച്ഛാനുസാരയായ സേവകിയായി പത്നിക്ക് കൂടെ താമസിക്കാൻ അനുവാദമുണ്ട്. എന്നാൽ സന്യാസ ഘട്ടത്തിൽ പത്നിക്ക് അവളുടെ പൂർവ്വ ഭർത്താവിനോടൊപ്പം വസിക്കാൻ കഴിയില്ല. അതായത് ഇവിടെ ഉപയോഗിക്കുന്ന വാക്ക് നോക്കൂ, സന്യാസാശ്രമം സ്വീകരിച്ചു കഴിഞ്ഞാൽ പൂർവ്വ ഭർത്താവിനോടൊപ്പം താമസിക്കാൻ സാധിക്കില്ല. അപ്പൊ അദ്ദേഹം എന്താണ്, ഭർത്താവല്ല അല്ലെ. പൂർവ്വ ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്താണ്, നേരത്തെ ഉള്ള ഭർത്താവ് എന്നാണ് അർത്ഥം അല്ലെ, ഇപ്പൊ ഉള്ള നിലവിലുള്ള ഭർത്താവ് എന്നല്ല. അപ്പൊ സന്യാസാശ്രമം സ്വീകരിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യാഭർത്തൃ ബന്ധം 100% ഇല്ലാതാവുകയാണ്. അപ്പോൾ സന്യാസാശ്രമം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പൂർവ്വ ഭർത്താവ് എന്ന് ഉപയോഗിച്ചത്. ഇവിടെ പറയുന്നു പത്നിക്ക് അവളുടെ പൂർവ്വ ഭർത്താവിനോടൊപ്പം വസിക്കാൻ കഴിയില്ല. സാമൂഹ്യമായി ഒരു സന്യാസി മൃതൻ എന്ന് കരുതപ്പെടുന്നു. ആകയാൽ അയാളുടെ പത്നി അവളുടെ പൂർവ്വ ഭർത്താവുമായി ബന്ധമില്ലാതെ സാമൂഹ്യമായി വിധവയായി തീരുന്നു. മഹാരാജാവ് ധൃതരാഷ്ട്ര തന്റെ വിശ്വസ്തയായ പത്നിയെ നിരസിച്ചില്ല. ആകയാൽ അവർ സ്വന്തം ഉത്തരവാദിത്വത്തിൽ ഭർത്താവിനെ പിന്തുടർന്നു. അപ്പോ ഇവിടെ ധൃതരാഷ്ട്ര വരണ്ട എന്ന് ഒരിക്കലും ഗാന്ധാരിയോട് പറഞ്ഞില്ല. അതുകൊണ്ട് സ്വന്തം ഉത്തരവാദിത്തത്തിൽ അദ്ദേഹം ഒരു ഉത്തരവാദിത്വം എടുക്കുന്നില്ല, സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഗാന്ധാരി അദ്ദേഹത്തെ അനുഗമിച്ചു. പരിത്യാഗ ജീവിതത്തിന്റെ അടയാളമായി സന്യാസി ഒരു ദണ്ഡ് സ്വീകരിക്കുന്നു. 2 തരം സന്യാസികളുണ്ട്. ശ്രീപാദ ശങ്കരാചാര്യരുടെ നേതൃത്വത്തിൽ മായാവാദ തത്വം അനുവർത്തിക്കുന്നവർ ഏകദണ്ഡവും വൈഷ്ണവ തത്വത്തെ അനുവർത്തിക്കുന്നവർ യോഗദണ്ഡും ത്രിദണ്ഡും 3 ദണ്ഡുകൾ ചേർന്ന ത്രിദണ്ഡും സ്വീകരിക്കുന്നു. മായാവാദി സന്യാസിമാർ ഏകദണ്ഡി സന്യാസിമാരെന്നറിയപ്പെടുന്നു. വൈഷ്ണവ സന്യാസിമാരാകട്ടെ മായാവാദ തത്വചിന്തകരിൽ നിന്ന് വിവേചിച്ചറിയുവാനായി ത്രിദണ്ഡി സ്വാമിമാരെന്നോ അല്ലെങ്കിൽ കൂടുതൽ വ്യതിരിക്തമായി ത്രിദണ്ഡി ഗോസ്വാമിമാരെന്നോ അറിയപ്പെടുന്നു. ഏകദണ്ഡി സ്വാമിമാർക്ക് അധികവും പ്രിയങ്കരം ഹിമാലയമാകുന്നു. എന്നാൽ വൈഷ്ണവ സന്യാസിമാർ വൃന്ദാവനത്തെയോ പുരിയെയോ ഇഷ്ടപ്പെടുന്നു. വൈഷ്ണവ സന്യാസിമാർ നരോത്തമന്മാരും അതേസമയം മായാവാദി സന്യാസിമാർ ധീരന്മാരുമാകുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞു തരുന്നത് സന്യാസം 2 വിധത്തിലുണ്ടെന്നാണ് അല്ലെ. ഒന്ന് ഏകദണ്ഡ് സ്വീകരിച്ചിട്ടുള്ള സന്യാസവും മറ്റൊന്ന് ത്രിദണ്ഡ് 3 ദണ്ഡുകൾ സ്വീകരിച്ചിട്ടുള്ള സന്യാസവും. അപ്പൊ വൈഷ്ണവർ എന്ന് പറയുന്നത് 3 ദണ്ഡാണ്. അപ്പോ ഏകദണ്ഡം എന്ന് പറയുന്നത് ഭഗവാനും ഞാനും ഒന്നാണ് എന്ന് റിസംബിൾ ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത് ധൃതരാഷ്ട്രം എങ്ങോട്ടാ പോയി എന്നാണ് പറയുന്നത്, ഹിമാലയ സാനുക്കളിലേക്ക് പോയി എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഏകദണ്ഡി സന്യാസികളായിട്ടുള്ളവർക്ക് പ്രിയങ്കരം ഹിമാലയമാകുന്നു എന്നാണ് പറയുന്നത്. അതായത് മായാവാദം അതിന് ഹിമാലയമാണ് ഏറ്റവും ബെസ്റ്റ്. എന്നാല് വൈഷ്ണവ സന്യാസിമാർ എങ്ങോട്ടാ പോവുക, അവർ വൃന്ദാവനത്തിലോ പുരിയിലോ ഒക്കെ പോയി ഭഗവാന് സേവനം ചെയ്യാണ് ചെയ്യുന്നത്. മറ്റേ ഏകദണ്ഡി സന്യാസിമാർ എന്താ ചെയ്യാ, ഭഗവാനെ ധ്യാനനിരതരായി അല്ലെ, ഭഗവാനെ രൂപമില്ലാത്ത രീതിയിൽ ഭഗവാനും ഞാനും ഒന്നാണ്, ഓ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് ലയിച്ചു ചേരുകയാണ് ചെയ്യാന്നുള്ള രീതിയിലാണ് അവര് ചെയ്യുന്ന ആ ഒരു യോഗ പ്രാക്ടീസ്. പക്ഷെ വൈഷ്ണവ സന്യാസിമാർ എന്താണ്, നമ്മുടെ ഈ ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായ പ്രകാരം ഉള്ള ഭഗവാന്റെ ആരാധന, അതുപോലെ ഭാഗവത ശ്രവണം, ഭാഗവത കഥകൾ പറഞ്ഞു കൊടുക്കുക, ഇതാണ് വൈഷ്ണവ സന്യാസിമാർ ചെയ്യുന്നത്. അവര് ഒരിക്കലും ധ്യാനം ചെയ്തുകൊണ്ട് ഭഗവാനോട് ഏകീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അവർ ഭഗവാന് സേവനം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വൈഷ്ണവ സന്യാസിമാരെ നരോത്തമന്മാരും അതേസമയം മായാവാദി സന്യാസിമാർ ധീരന്മാരുമാകുന്നു. അപ്പോ നരന്മാരിൽ ഉത്തമന്മാരാണ് വൈഷ്ണവ സന്യാസിമാർ എന്ന് പറയുന്നത്, മായാവാദി സന്യാസിമാർ ധീരന്മാരാണ്. കാരണം എന്തുകൊണ്ടാണ് ധീരന്മാർ എന്ന് പറയുന്നത്, അവരെല്ലാം ഭൗതികമായ എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായിക്കൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത് അല്ലെ. അതുകൊണ്ട് അവരെ ധീരന്മാരെന്ന് പറയുന്നു. വൈഷ്ണവ സന്യാസിമാരെ നരോത്തമന്മാരെന്നാണ് പറയുന്നത്. മഹാരാജാവ് ധൃതരാഷ്ട്ര ധീരന്മാരെ അനുഗമിക്കുവാൻ ഉപദേശിക്കപ്പെട്ടു. കാരണം ആ ഘട്ടത്തിൽ ഒരു നരോത്തമനായി തീരുക അദ്ദേഹത്തിന് ദുഷ്കരമായിരുന്നു. അപ്പൊ ഇവിടെ വിതുരൻ ഒരു ശുദ്ധഭക്തനാണ്. ശരിക്കും പറഞ്ഞാൽ നരോത്തമൻ എന്ന കാറ്റഗറിയിൽ വരുന്ന ആളാണ് ആര്, വിതുരൻ. പക്ഷെ ആ വിതുരര് തന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള
ധൃതരാഷ്ട്രോട് ആ ഒരു പാത്തല്ല സ്വീകരിക്കാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഏത് പാത്താണ് സ്വീകരിക്കുന്നത്? മായാവാദി സന്യാസിമാരുടെ പാത്തായിട്ടുള്ള ധീര എന്ന കാറ്റഗറിയിലേക്കാണ് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? കാരണം ഈ നരോത്തമനാകുക എന്ന് പറയുന്നതിന് എന്ത് വേണം? ആദ്യം ഭഗവാനെ മനസ്സിലാക്കണം. നമ്മൾ ആരാണ്, നമ്മളും ഭഗവാനായിട്ടുള്ള ബന്ധം എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കി ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്തിട്ട് വേണം നമ്മള് ഒരു ഭക്തനായി തീർന്നിട്ട് വേണം ഒരു നരോത്തമനാകാനായിട്ട്. പക്ഷെ അതിനും മാത്രമുള്ള സമയം ആർക്കുണ്ടായിരുന്നില്ല, ധൃതരാഷ്ട്രക്ക് ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അത്രയും അതൊന്നും ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സും ഉണ്ടായിരുന്നില്ല. ഒട്ടും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ ഭഗവാനെ അറിയാനോ ഭഗവാന് സേവനം ചെയ്യാനോ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത്രയും വരെ എത്താൻ, നരോത്തമനായി തീരുവാനുള്ള ഒരു അത് ദുഷ്കരമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഏത് ഘട്ടത്തിലേക്ക് പോയത്? നേരെ ധീര എന്ന ഘട്ടത്തിലേക്ക് പോയത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അജാതശത്രുകൃതമൈത്രോ ഭൂതാഗ്നിഃ വിപ്രാന്നത്വാ തിലകോ ഭൂമിരുക്മൈഃ ഗൃഹം പ്രവിഷ്ടോ ഗുരുവന്ദനായ നചാപശ്യത് പിതരൗ സൗബലീം ച. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അജാതശത്രുകൃതമൈത്രോ ഹുദാഗ്നിഃ ഹുതാഗ്നിഃ വിപ്രാന്നത്വാ തിലകോ ഭൂമിരുക്മൈഃ സംപ്രവിഷ്ടോ ഗുരുവന്ദനായ ചാപശ്യത് പിതരൗ സൗബലീം ച. ഹരേ കൃഷ്ണ. ഒരിക്കലും ജനിക്കാത്ത ശത്രുകൃത അനുഷ്ഠിച്ച ശേഷം മൈത്രഹ ദേവന്മാരെ ആരാധിക്കുക. ഹുദാഗ്നിഹി അഗ്നിയിൽ ആഹൂതി സമർപ്പിക്കുക. വിപ്രാൻ ബ്രാഹ്മണർ പ്രണാമങ്ങൾ അർപ്പിക്കുക. തിലഗോ ഭൂമി രുക്മൈഹി ധാന്യങ്ങളും ഗോക്കളും ഭൂമിയും സ്വർണവും സമേതം. ഗൃഹം കൊട്ടാരത്തിനുള്ളിൽ പ്രവേശിച്ച ഗുരുവന്ദനായ മുതിർന്ന അംഗങ്ങൾക്ക് ബഹുമാനാദരങ്ങളും സമർപ്പിക്കാനായി. ഇല്ല അപശ്യത് ദർശിച്ചു. പിതരോ അദ്ദേഹത്തിന്റെ പിതൃ സഹോദരന്മാരെ. സൗബലി ഗാന്ധാരി വർത്തനം ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. അജാതശത്രുവായ മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ ദിവസേനയുള്ള പുലർകാല കടമകളായ പ്രാർത്ഥന, അഗ്നിയജ്ഞം, സൂര്യദേവ ആരാധന, ധാന്യങ്ങൾ, ഗോക്കൾ, ഭൂമി, സ്വർണം എന്നിവ പ്രണാമങ്ങളോടെ ബ്രാഹ്മണർക്ക് അർപ്പിക്കുക എന്നിവ അനുഷ്ഠിച്ച ശേഷം മുതിർന്നവരെ വന്ദിക്കുവാനായി കൊട്ടാരത്തിനുള്ളിൽ പ്രവേശിച്ചു. എന്നാൽ അദ്ദേഹത്തിന് തന്റെ പിതൃ സഹോദരന്മാരെയോ സുബല രാജാവിന്റെ പുത്രിയായ വല്യമ്മയെയോ അവിടെ എങ്ങും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പൊ ഇവിടെ നമ്മള് ഈ ഭാഗവതത്തിലായാലും ഭഗവത്ഗീതയിലായാലും ഈ ഉപയോഗിക്കുന്ന ഓരോ കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കുന്ന ആ ഒരു പേരുണ്ടല്ലോ. ഇവിടെ അജാതശത്രു എന്ന് പറയുന്നു അല്ലെ. അജാതശത്രു എന്ന് പറഞ്ഞാൽ യുധിഷ്ഠിരന്റെ പര്യായമാണ്. അതിന്റെ പേരെന്താണ്? അദ്ദേഹത്തിന് ഒരു ശത്രുക്കളും ഇല്ലാത്ത ആളെന്നാണ്. അപ്പോ ഇവിടെ ഈ ഒരു പേര് ഉപയോഗിക്കാൻ കാരണം ധൃതരാഷ്ട്രം എന്ന് പറയുന്നത് അത്രമേൽ ഉപദ്രവം ചെയ്തിട്ടുണ്ട് അല്ലെ പാണ്ഡവർക്ക്. പക്ഷെ ആ അത്രയും ഉപദ്രവം ചെയ്താലും ആ വ്യക്തിയോട് യാതൊരുവിധ ശത്രുതയും ആര് സൂക്ഷിക്കുന്നില്ല? യുധിഷ്ഠിരൻ സൂക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ഓരോ കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കുന്ന വേർഡ് അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ എന്താണ് സുബലപുത്രി അല്ലെ, ഗാന്ധാരി ഉപയോഗിച്ചു. എന്തുകൊണ്ടാണ്? ആ ഗാന്ധാരി എന്ന് പറയുന്നത് ഒരു രാജാവിന്റെ പുത്രിയാണ്. അപ്പൊ എന്നിട്ട് പോലും അവര് ഭർത്താവിന്റെ കൂടെ പോകാനാണ് തെരഞ്ഞെടുത്തത്. അല്ലാണ്ട് തന്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോയി സുഖമായിട്ടിരിക്കാം എന്നല്ല വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഓരോ കോണ്ടെക്സ്റ്റിലാണ് അങ്ങനെ ഓരോ വാക്ക് ഉപയോഗിക്കുന്നത്. ഇവിടെ യുധിഷ്ഠിരനെ ഉപയോഗിക്കുകയാണ് അജാതശത്രു എന്ന്. അങ്ങനെയുള്ള യുധിഷ്ഠിരൻ തന്റെ ദിവസേനയുള്ള പുലർകാല കടമകളായ പ്രാർത്ഥന, അതായത് നമ്മൾ എല്ലാവരും ഉറങ്ങി എഴുന്നേറ്റ ഉടനെ ഒരു പ്രാർത്ഥന ചെയ്തുകൊണ്ടാണ് എണീക്കുക അല്ലെ, ഓരോരോ പ്രാർത്ഥന. അപ്പൊ യുധിഷ്ഠിരൻ ആരാണ്? ഭഗവാന്റെ ശുദ്ധഭക്തനാണ്. അദ്ദേഹം പ്രാർത്ഥനകളോടുകൂടി എഴുന്നേറ്റു. പിന്നെ എന്തൊക്കെ ചെയ്തു? യജ്ഞം, സൂര്യാരാധന, ധാന്യങ്ങൾ, ഗോക്കൾ, ഭൂമി, സ്വർണം എന്നിവ പ്രണാമങ്ങളോടെ ബ്രാഹ്മണർക്ക് അർപ്പിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിത്യം ചെയ്യുന്ന ആളാണ് ആര്? യുധിഷ്ഠിരൻ. ഇതൊക്കെ അനുഷ്ഠിച്ച ശേഷം പ്രായപൂർത്തിയായവരെ അല്ലെ, നമ്മളെക്കാൾ മുതിർന്നവരെ വന്ദിക്കാനായിട്ട് വലിയച്ഛനും വലിയമ്മയും ഇരിക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ്. കൊട്ടാരത്തിനുള്ളിൽ അവരെ വന്ദിക്കാനായിട്ട് കൊട്ടാരത്തിനുള്ളിലേക്ക് വരികയാണ്. ആ സമയത്ത്
പിതൃ സഹോദരന്മാരെന്ന് പറയുമ്പോൾ വിതുരരെയും കാണുന്നില്ല, ധൃതരാഷ്ട്രയും കാണുന്നില്ല. സുബല രാജാവിന്റെ പുത്രിയായ വല്യമ്മയെയും അവിടെ കാണാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോ നേരത്തെ വിതുരൻ പറഞ്ഞതിന് പ്രകാരം ആരും അറിയാതെ അല്ലെ, എല്ലാവരും ഉറങ്ങുന്ന സമയം നോക്കി അവരൊക്കെ കൊട്ടാരം ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. വർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് മഹാരാജാവ് യുധിഷ്ഠിരൻ ഏറ്റവും ധർമ്മിഷ്ഠനായ രാജാവായിരുന്നു. കാരണം ഗൃഹസ്ഥർക്കുള്ള നിത്യ ധാർമ്മിക കടമകളെല്ലാം അദ്ദേഹം സ്വയം ആചരിച്ചിരുന്നു. ഗൃഹസ്ഥർ അതിരാവിലെ ഉണരേണ്ടതും സ്നാനാനന്തരം പ്രാർത്ഥനകളാൽ ഭവനത്തിലെ ആരാധനാമൂർത്തികൾക്ക് ആദരങ്ങൾ അർപ്പിക്കേണ്ടതും പവിത്ര അഗ്നിയിൽ ആഹൂതികൾ അർപ്പിക്കുകയും ബ്രാഹ്മണർക്ക് ഭൂമി, ഗോക്കൾ, ധാന്യങ്ങൾ, സ്വർണം മുതലായവ ദാനമായി നൽകുകയും ചെയ്ത് അവസാനം മുതിർന്ന അംഗങ്ങൾക്ക് ഉചിതമായ പ്രണാമ ആദരങ്ങൾ അർപ്പിക്കേണ്ടതും ആവശ്യമാകുന്നു. അപ്പൊ ഇതൊരു ഡ്യൂട്ടിയാണ് അല്ലെ. ആരുടെ ഡ്യൂട്ടിയാണ്? ഗൃഹസ്ഥരായിട്ടുള്ളവരുടെ ഡ്യൂട്ടിയാണ്. ആദ്യം ഉറങ്ങി എഴുന്നേറ്റ് നമ്മൾ ശുചിയായി വന്ന് ഭഗവാനെ ആരതി ചെയ്യുക. ആരതിക്ക് ശേഷം എന്ത് ചെയ്യണം? ബ്രാഹ്മണർക്ക് ദാനം നൽകുക. അതിനുശേഷം മുതിർന്ന ആളുകളെ പ്രണമിക്കുക. ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന അനുശാസനകൾ പരിശീലിക്കാൻ തയ്യാറല്ലാത്ത ഒരാൾ പുസ്തക പരിജ്ഞാനത്തിലൂടെ മാത്രം സദ്വ്യക്തിയാകുന്നില്ല. ആധുനിക കുടുംബസ്ഥർ പരിചയിച്ചിട്ടുള്ള ജീവിത രീതി മറ്റൊരു വിധത്തിലാകുന്നു. അതായത് താമസിച്ചുറക്കമുണരുക, യാതൊരു വിധ ശുചിത്വവും മുകളിൽ പ്രസ്താവിച്ച വിധത്തിലുള്ള യാതൊരു പവിത്രീകരിക്കുന്ന ശീലങ്ങളും ഇല്ലാതെ കിടക്കയിൽ തന്നെ ചായ കുടിക്കുക എന്നിവ പതിവാക്കിയിരിക്കുന്നു. മാത്രവുമല്ല വീട്ടിലുള്ള കുട്ടികളും തങ്ങളുടെ മാതാപിതാക്കൾ എപ്രകാരം ആചരിക്കുന്നുവോ അത് തന്നെ പരിശീലിക്കുകയാൽ മുഴുവൻ തലമുറയും നരകത്തിലേക്ക് വഴുതി വീഴുന്നു. അപ്പോൾ നമ്മള് തെറ്റായ ജീവിത രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത് അല്ലെ. നമ്മൾ അച്ഛനമ്മമാര് ചെയ്യുന്നത് കുട്ടികളും കണ്ടു പഠിക്കുകയാണ്. എന്താ ചെയ്യുന്നത്? രാത്രി ലേറ്റായി ഉറങ്ങുക, രാവിലെ ലേറ്റായി എഴുന്നേക്കുക, എന്നിട്ട് പല്ല് തേക്കാതെ കുളിക്കാതെ അതുപോലെ ഭഗവാന്റെ ആരതി ഒന്നും ചെയ്യാതെ ബെഡ്ടി അല്ലെ, എല്ലാവർക്കും ബെറ്റിയാണ്, ബെഡിൽ ഇരുന്നുകൊണ്ട് തന്നെ ചായ കുടിക്കുന്ന ശീലം. അപ്പൊ ഇത് തന്നെ കുട്ടികളും പരിശീലിക്കുന്നു. അവര് നരകത്തിലേക്കാണ് വീണു പോകുന്നത്. സാധുക്കളുമായുള്ള സത്സംസർഗം ഇല്ലാത്ത പക്ഷം അവരിൽ നിന്നും ഒരു നന്മയും പ്രതീക്ഷിക്കാൻ കഴിയില്ല. വിതുരരെ പോലുള്ള ഒരു സാധുവിൽ നിന്നും ധൃതരാഷ്ട്രയെ പോലെ ഒരു ഭൗതികവാദി പ്രബോധനങ്ങൾ ഉൾക്കൊള്ളേണ്ടതും അപ്രകാരം ആധുനിക ജീവിതത്തിന്റെ പ്രഭാവങ്ങളിൽ നിന്നും ശുദ്ധരാകേണ്ടതുമാണ്. മഹാരാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ ഇരു പിതൃ സഹോദരന്മാരായ ധൃതരാഷ്ട്രയെയും വിതുരരെയും സുബല രാജപുത്രി ഗാന്ധാരിയെയും കൊട്ടാരത്തിൽ കണ്ടെത്തിയില്ല. അവരെ കാണാൻ ഉത്കണ്ഠാകുലനാകയാൽ അദ്ദേഹം ധൃതരാഷ്ട്രയുടെ സ്വകാര്യ കാര്യദർശിയായ സഞ്ജയനോട് വിവരമാരാഞ്ഞു. അപ്പോ നമ്മള് ഭൗതികമായി മാത്രം ജീവിക്കുന്നവര് വിതുരരെ പോലുള്ള വ്യക്തികളിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതാണെന്ന് പറയുന്നു. ഇവിടെ പിതൃ സഹോദരന്മാരെയും അതുപോലെ വല്യമ്മയായിട്ടുള്ള ഗാന്ധാരിയെയും കാണാത്തത് കൊണ്ട് യുധിഷ്ഠിരൻ ആരുടെ അടുത്ത പോയത്? സഞ്ജയനോട്. നമ്മൾ ഭഗവത്ഗീതയിൽ കണ്ടിട്ട് സഞ്ജയനാണ് പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ധൃതരാഷ്ട്രക്കുള്ളത്. അപ്പൊ സഞ്ജയനെ കാണാനാണ് പോകുന്നത്. നമോ ഭഗവതേ വാസുദേവായ. തത്ര സഞ്ജയമാസീനം പ്രചോദ്വിഗ്നമാനസഃ ഗാവൽഗണേ നസ്താദോ വൃദ്ധോ ഹീനശ്ച നേത്രയോഃ. നമുക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്ര സഞ്ജയമാസീനം പ്രചോദ്വിഗ്നമാനസഃ കാവൽഗണേ നസ്താദോ വൃദ്ധോ ഹീനശ്ച നേത്രയോഃ. അവിടെ സഞ്ജയനോട് ആസീനം ഉപവിഷ്ടനായിരുന്ന പപ്രച്ഛ അദ്ദേഹം അന്വേഷിച്ചു. ഉദ്വിഗ്നമാനസഃ ആശങ്കാ നിർഭരനായി. ഗാവൽഗണന്റെ പുത്രൻ സഞ്ജയൻ എവിടെയാകുന്നു? നമ്മുടെ താതഃ വല്യച്ഛൻ, വൃദ്ധനും ഹീനച്ച രഹിതനായ നേത്രങ്ങൾ വർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദി. ഉത്കണ്ഠാഭരിതനായ മഹാരാജാവ് യുധിഷ്ഠിരൻ അവിടെ ഉപവിഷ്ടനായിരുന്ന സഞ്ജയന്റെ നേർക്കെത്തി ഇപ്രകാരം ആരാഞ്ഞു. അല്ലയോ സഞ്ജയ, വൃദ്ധനും അന്ധനുമായ നമ്മുടെ വല്യച്ഛൻ എവിടെയാണ്? സഞ്ജയനോട് ചോദിക്കുകയാണ്, എവിടെയാണ് ധൃതരാഷ്ട്ര പോയത്? നമോ ഭഗവതേ വാസുദേവായ. അംബാജഹത പുത്രാർഥ പിതൃവ്യഗത സുഹൃത് അഭിമയ്യ കൃത പ്രജ്ഞേ ഹതബന്ധു സഭാര്യയാ
ആശംസമാന ശമലം ഗംഗായാം ദുഃഖിതോപതത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവായ ഹതബന്ധു സഭാര്യയാ ആശംസ സമലം ഗംഗായാം ദുഃഖിതോപതത്. ഹരേ കൃഷ്ണ. വലിയമ്മ ഹതപുത്ര, എല്ലാ പുത്രരും നഷ്ടപ്പെട്ട ആത്ത വ്യസനകരമായ അവസ്ഥയിൽ പിതൃവ്യ ഇളയച്ചൻ വിതുരർ. എവിടെ ഗതഹ പോയി സുഹൃത് അഭ്യുദയകാംക്ഷി അഭി അതോ വൈ എന്നിൽ അകൃതപ്രജ്ഞെ നന്ദികെട്ടവൻ ഹതബന്ധു സർവപുത്രന്മാരും നഷ്ടപ്പെട്ട സ ധൃതരാഷ്ട്രർ ഭാര്യയെ അദ്ദേഹത്തിന്റെ പത്നിയോടൊപ്പം ആശംസമാന സന്ദേഹ പൂർണമായ മനസ്സിൽ ശമലം അപരാധങ്ങൾ ഗംഗാജലത്തിൽ ദുഃഖിതമായ മനസ്സിൽ നിബന്ധിച്ചു. വർത്തനം ഭാവർത്ഥം ഈ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചി. എന്റെ അഭ്യുദയകാംക്ഷിയായ ഇളയച്ചൻ വിതുരരും തന്റെ എല്ലാ പുത്രന്മാരുടെയും മരണത്താൽ അത്യന്തം വ്യസനാന്വിതയായ മാതാവ് ഗാന്ധാരിയും എവിടെയാണ്? സർവപുത്രന്മാരുടെയും പൗത്രന്മാരുടെയും മരണം നിമിത്തം എന്റെ വലിയച്ഛൻ ധൃതരാഷ്ട്രം അത്യന്തം മനോവ്യത അനുഭവിച്ചിരുന്നു. നിസ്സംശയമായി ഞാൻ നന്ദി കെട്ടവനാണ്. ആകയാൽ അദ്ദേഹം എന്റെ അപരാധങ്ങളെ വളരെ ഗൗരവപൂർവമായി ഗണിച്ച് സ്വന്തം പത്നിയോടൊപ്പം ഗംഗയിൽ മുങ്ങിത്താഴ്ന്നു. അപ്പോ വിഷമിക്കുകയാണ് ഇവിടെ യുധിഷ്ഠിരൻ. യുധിഷ്ഠിരൻ എന്താ പറയുന്നത്? മക്കളൊക്കെ മരിച്ച വേദനയിലാണ് വല്യമ്മ ഉള്ളത്. അതുപോലെ വലിയച്ഛനും എല്ലാ മക്കളും മരിച്ച് നമ്മളെ ആശ്രയിച്ച് നിൽക്കുമ്പോ നമ്മുടെ പെരുമാറ്റത്തിൽ എന്തോ കുറവ് സംഭവിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ട് അദ്ദേഹം ഭാര്യയും കൂട്ടി ഗംഗയിൽ പോയി മുങ്ങിത്താണോ എന്നാണ് വിനയാന്വിതനായ ഗാന്ധാരി, അതായത് തന്റെ അഭ്യുദയകാംക്ഷി ഇളയച്ചൻ വിതുരരും പോയില്ലേ, ഇപ്പൊ വിതുരരെയും ചോദിക്കുകയാണ്. ഇങ്ങനെ എല്ലാവരും ഞാൻ നന്ദി കെട്ടവനാണെന്ന് കണക്കാക്കി ഇവിടുന്ന് ഇറങ്ങിപ്പോയി ഗംഗയിൽ പോയി മുങ്ങിയോ എന്ന് ചോദിക്കുകയാണ് സഞ്ജയനോട് യുധിഷ്ഠിരൻ. വർത്തമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചി. പാണ്ഡവർ, വിശേഷിച്ചും മഹാരാജാവ് യുധിഷ്ഠിരനും അർജുനനും കുരുക്ഷേത്ര യുദ്ധത്തിന്റെ അനന്തര ഫലങ്ങൾ മുൻകൂട്ടി കണ്ടിരുന്നു. ആകയാൽ യുദ്ധത്തിൽ ഏർപ്പെടുന്നത് അർജുനൻ നിരസിച്ചു. ഭഗവത് ഇച്ഛയാൽ യുദ്ധം നടത്തപ്പെട്ടു. എന്നാലും അവർ വിചാരിച്ചതുപോലുള്ള ഫലങ്ങളായ കുടുംബത്തിലെ മരണവിയോഗ ദുഃഖം യാഥാർത്ഥ്യമായി തീർന്നു. മഹാരാജാവ് യുധിഷ്ഠിരൻ സ്വന്തം വലിയച്ഛൻ ധൃതരാഷ്ട്രരുടെയും വലിയമ്മ ഗാന്ധാരിയുടെയും അത്യന്തം വ്യസനകരമായ അവസ്ഥയെക്കുറിച്ച് സദാ ബോധവാനായിരുന്നു. ആകയാൽ അവരുടെ വാർദ്ധക്യത്തിലും ദുഃഖിത അവസ്ഥയിലും അദ്ദേഹത്താൽ സാധ്യമായ എല്ലാ പരിചരണവും നൽകി പോന്നിരുന്നു. അതുകൊണ്ട് വലിയച്ഛനെയും വലിയമ്മയെയും കൊട്ടാരത്തിലെങ്ങും കണ്ടെത്താനാകാത്തപ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായി സന്ദേഹം ഉദിക്കുകയും അവർ ഗംഗാ നദിയിൽ മുങ്ങിയിരിക്കുമെന്ന് അനുമാനിക്കുകയും ചെയ്തു. പാണ്ഡവർക്ക് പിതാവ് നഷ്ടപ്പെട്ടപ്പോൾ മഹാരാജാവ് ധൃതരാഷ്ട്ര അവർക്ക് ജീവിക്കുവാൻ എല്ലാവിധ രാജകീയ സൗകര്യങ്ങളും നൽകിയിരുന്നു. എന്നാൽ അതിനു പകരമായി കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ധൃതരാഷ്ട്രയുടെ എല്ലാ പുത്രരും വധിക്കുകയാൽ താൻ നന്ദി കെട്ടവനാണെന്ന് മഹാരാജാവ് യുധിഷ്ഠിരൻ കരുതി. ധർമ്മിഷ്ഠനായ വ്യക്തി എന്ന നിലയിൽ തന്റെ എല്ലാ അനുപേക്ഷണീയമായ ദുഷ്കൃത്യങ്ങളുടെയും അദ്ദേഹം കണക്കിലെടുത്തു. എന്നാൽ അദ്ദേഹത്തിന്റെ വലിയച്ഛനും കൂട്ടരും ചെയ്ത ദുഷ്കൃത്യങ്ങളെ കുറിച്ച് അദ്ദേഹം ചിന്തിച്ചതേയില്ല. അതാണ് ഒരു ഭക്തന്റെ പ്രത്യേകത. അതായത് ധൃതരാഷ്ട്ര ഇവരെ എന്തൊക്കെ ഉപദ്രവം ചെയ്തു എന്നുള്ളത് പരിഗണിക്കാതെ അച്ഛൻ മരിച്ചപ്പോ ഞങ്ങൾ ഈ കൊട്ടാരത്തിൽ അവര് വസിച്ചത് ഒരേ കൊട്ടാരത്തിലാണ് അല്ലെ, പാണ്ഡവരും കൗരവരും ഒരേ കൊട്ടാരത്തിലാണ്. അപ്പൊ ഞങ്ങൾക്ക് കൊട്ടാരത്തിൽ അഭയം തന്നിരുന്നു വലിയച്ഛൻ. അപ്പൊ അത് മനസ്സിലാക്കാതെ ആ ഒരു നന്ദി ഇല്ലാതെ ഞാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ എല്ലാ മക്കളെയും വധിച്ചു കളഞ്ഞു. ഒരു നന്ദികേടാണ് ഞങ്ങൾ കാണിച്ചത് എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഇവിടെ യുധിഷ്ഠിരൻ ചിന്തിക്കുന്നത്. പക്ഷെ ശരിക്കും എന്താണ് സംഭവിച്ചത്? ധൃതരാഷ്ട്രമാണ് നന്ദികേട് കാണിച്ചത് അല്ലെ. അദ്ദേഹമാണ് ഇവർക്ക് വേണ്ടുന്ന അവകാശപ്പെട്ട ഭൂമി പോലും കൊടുക്കാതെ, രാജ്യം കൊടുക്കാതെ ഇവരെ ഒരുപാട് ദ്രോഹിക്കുകയാണ് ചെയ്തത്. അപ്പൊ അത് ആര് കൺസിഡർ ചെയ്യുന്നില്ല? യുധിഷ്ഠിരൻ കൺസിഡർ ചെയ്യുന്നില്ല. മറിച്ച് മറ്റൊരാളുടെ തിന്മയെ കൺസിഡർ ചെയ്യാതെ അവനവന്റെ തിന്മയെ കൺസിഡർ ചെയ്യാം. അതാണ് ഒരു ഭക്തൻ ചെയ്യുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ധൃതരാഷ്ട്ര ദുഷ്കൃത്യങ്ങളെ ആര് കൺസിഡർ ചെയ്യുന്നില്ല? മഹാരാജാവ് യുധിഷ്ഠിരൻ ചെയ്യുന്നില്ല. സ്വന്തം അനുപേക്ഷണീയമായ ദുഷ്കൃത്യങ്ങളെ കുറിച്ച് മാത്രമാണ് യുധിഷ്ഠിരൻ ചിന്തിച്ചത്. ഒരു സദ്വ്യക്തിയായ ഭഗവത് ഭക്തന്റെ സ്വഭാവമാണത്. ഒരു ഭക്തൻ മറ്റുള്ളവരിൽ ഒരിക്കലും കുറ്റം കണ്ടെത്തുകയില്ല.
എന്നാൽ സ്വന്തം തെറ്റുകുറ്റങ്ങളെ കണ്ടെത്താൻ പരിശ്രമിക്കുകയും അങ്ങനെ സാധ്യമായിടത്തോളം അവ പരിഹരിക്കുകയും ചെയ്യുന്നു. അപ്പോ നമ്മൾ ചെയ്യുന്ന തെറ്റെന്താണെന്ന് മാത്രം നോക്കി അത് പരിഹരിക്കുകയാണ് ആര് ചെയ്യുന്നത്? യുധിഷ്ഠിരൻ. ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ശുദ്ധഭക്തനായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്റെ ക്വാളിറ്റീസ് ആണ് നമുക്കിവിടെ യുധിഷ്ഠിരനിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോ അത്രമാത്രം വേദനിപ്പിച്ചിട്ടുള്ള, അത്രമാത്രം ഉപദ്രവം ചെയ്തിട്ടുള്ള ധൃതരാഷ്ട്രയെ പോലും അതൊന്നും നോക്കാതെ ഇങ്ങനത്തെ വളരെയധികം സ്നേഹാദരങ്ങളോടുകൂടിയാണ് ആര് നോക്കിയിട്ടുള്ളത്? യുധിഷ്ഠിരൻ നോക്കിയിട്ടുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. अनंतकोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, जय गौरव प्रेमानंदे, हरि हरि बोल. हरे